ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കുക്കിംഗ് ആൻഡ് വ്ളോഗ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ജലദോഷം, കഫക്കെട്ട് ഇതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് വരാതിരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന പനിക്കൂർക്കയുടെ ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ ടെറസിൻ്റെ മുകളിൽ വളർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ 2 മഞ്ഞളുടെ ചെടിയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ചട്ടിയിൽ മഞ്ഞൾ നട്ടിരുന്നു. അപ്പോൾ അത് ഉണങ്ങിപ്പോയപ്പോൾ അതിൻ്റെ ഇലയൊക്കെ പഴുത്ത് അത് നശിച്ചു പോയി. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ ഞാൻ ഈ പനിക്കൂർക്കയും വെച്ചു. അപ്പോൾ മഴയൊക്കെ ചാറിയപ്പോൾ ആ 2 മഞ്ഞളും കൂടി അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നുള്ളി എടുക്കുക. നമ്മൾ ഇങ്ങനെ നുള്ളി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അതിന് പൊട്ടിയിട്ട് ഒരുപാട് ചെടികളുണ്ടാവും. അപ്പോൾ നമുക്കിത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് നുള്ളി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 3-4 ഇതൾ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നല്ല പൊടിയുണ്ട്, നല്ല വൃത്തിയായി നമ്മളത് കഴുകണം. അപ്പോൾ പനിക്കൂർക്ക മാത്രമല്ല, ഇതുപോലെ കറ്റാർവാഴയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കറ്റാർവാഴയും ഇതുപോലെ ഒരു ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഇത് വേറെ ചട്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു 3-4 ചട്ടിയിലാണ് അത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഒരു 5-6 ഇല എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കുമ്പോൾ ഇതുപോലെ ഇല ഒന്ന് പൊട്ടിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് നമുക്കത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പനിക്കൂർക്കൻ്റെ ഇലയ്ക്ക് ചെറിയൊരു മണം ഉള്ളത് കൊണ്ട് നമുക്ക് ആ വെള്ളത്തിൽ മണം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം ചെയ്യുന്ന സമയത്ത് എനിക്കും അതൊരു ഇതുണ്ടായിരുന്നു, അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് തിളപ്പിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ഒരു മണമൊന്നുമില്ല ഈ പനിക്കൂർക്കൻ്റെ. ഇത് ഇങ്ങനെ സ്ഥിരമായിട്ട് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. കഫക്കെട്ടൊക്കെ വരാതിരിക്കാനും അതുപോലെ തന്നെ ജലദോഷത്തിനൊക്കെ നല്ലൊരു പ്രതിവിധിയാണിത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് നമ്മുടെ വീട്ടിലൊക്കെ ഇല്ലാത്തവർ വളരെ കുറവാണ്. ഈ പനിക്കൂർക്കൻ്റെ ഇല എല്ലാവരുടെ വീട്ടിലും ഇത് കാണും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഇത് തിളപ്പിച്ച് കുടിക്കുക. ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ ഇതിൻ്റെ ഇല ആവി കയറ്റിയിട്ട് കൽക്കഷ്ണമൊക്കെ ഇട്ടിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വളരെ എഫക്റ്റായിട്ടുള്ളൊരു വെള്ളമാണിത്. അപ്പോൾ എല്ലാവരും ഇത് കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.